ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മളൊരു ബട്ടർസ്കോച്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഒരു 3/4 കപ്പ് മൈദയും അതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് ഒരു 3 പ്രാവശ്യം നമുക്ക് നന്നായിട്ടൊന്ന് തരിച്ചെടുക്കാം. അത് എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആ കേക്കിന് സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തരിച്ചെടുക്കുന്നത്. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് 3 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. നമ്മൾ 1 kg കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 3 മുട്ടയാണ് എടുക്കുന്നത്. അതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും. അപ്പോൾ ബട്ടർസ്കോച്ചിൻ്റെ കേക്ക് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എസൻസ് ഞാൻ ഇതിലോട്ട് ഇറ്റിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കുറച്ച് ബീറ്റ് ആയതിനു ശേഷം നമ്മൾ ഒരു 3/4 കപ്പ് പഞ്ചസാര അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ഒരുമിച്ചിട്ട് കൊടുക്കരുത്, കുറച്ചായിട്ട് ഇട്ടിട്ടാണ് നമ്മൾ ബീറ്റ് ചെയ്യേണ്ടത്. ബീറ്റർ ഇല്ലാത്തവർ വിസ്ക് വെച്ചിട്ട് ചെയ്താലും മതി. ഇനി അത്യാവശ്യം ആയതിനു ശേഷം നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് സ്പാച്ചുല യൂസ് ചെയ്തിട്ട് നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത്. ഇതിൽ ഞാൻ കുറച്ച് സ്പീഡിലായിട്ട് കൊടുത്തതുകൊണ്ടാണ് തോന്നുന്നത്. അപ്പം മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സിങ് കൂടി കഴിഞ്ഞാൽ നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മെല്ലെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇത് ബട്ടർ പേപ്പർ വെച്ചിട്ട് ഗ്രീസ് ചെയ്തിട്ടുള്ള 1 kg കേക്ക് മോൾഡിലോട്ട് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം പ്രീഹീറ്റ് ചെയ്യാൻ വെച്ച് കുക്കറിലോട്ട് ഇത് ഇറക്കി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 3/4 മണിക്കൂർ ബേക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ബട്ടർസ്കോച്ച് ക്രഞ്ച് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടല ഞാനിവിടെ വറുക്കുന്നുണ്ട്. അപ്പോൾ വറുത്ത കടലയാണെന്നുണ്ടെങ്കിൽ അതിലോട്ട് ജസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി, വറുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ പാനിലോട്ട് തന്നെ കുറച്ച് പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കണം. അത് മെൽറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് നെയ്യും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കടലയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബട്ടർ ഗ്രീസ് ചെയ്തിട്ടുള്ള ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇത് ചെറിയ പീസസ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മുടെ ബട്ടർസ്കോച്ച് ക്രഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിൻ്റെ ഫസ്റ്റ് കോട്ടിങ്ങിനുള്ള 1 കപ്പ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലോട്ട് 2 ഡ്രോപ്പ് ബട്ടർസ്കോച്ച് എസൻസും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് സ്റ്റിഫ് ആകുന്നത് വരെ നമുക്കതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ ക്രീം നന്നായിട്ട് സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി കേക്കിൻ്റെ ബേസിലോട്ട് കുറച്ച് ക്രീം ആക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമുക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് പഞ്ചസാരയിലോട്ട് കുറച്ച് വെള്ളം, കുറച്ച് പാലും കുറച്ച് കണ്ടൻസർ മിൽക്കും കൂടെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ ക്രീം തേച്ച് കൊടുക്കാം. ഇനി പാലറ്റ് നൈഫ് ഉപയോഗിച്ചിട്ടൊന്ന് ക്രീം ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബട്ടർസ്കോച്ച് ക്രഞ്ച് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ബാക്കിയുള്ള ലെയറും കൂടെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. ലാസ്റ്റ് ലെയർ വെച്ചതിന് ശേഷം മുകളിലോട്ട് കുറച്ച് ക്രീം ആഡ് ചെയ്ത് കൊടുത്തിട്ട് കേക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന വിധത്തിൽ നമുക്ക് ഫസ്റ്റ് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, എന്നാലേ അതൊന്ന് സെറ്റായി വരുള്ളൂ. നമ്മൾ ഫസ്റ്റ് കോട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ സെക്കൻഡ് കോട്ട് ചെയ്യുന്ന സമയത്ത് ക്രംസ് പുറത്തേക്ക് വരാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് കോട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് സെറ്റ് ആകുമ്പോൾ രണ്ടാമത്തെ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈസി ആവും. ബർത്ത്ഡേക്ക് കിട്ടിയ ഒരു ഓർഡർ ആയിരുന്നു ഇത്. അപ്പോൾ അവർ പേര് എഴുതാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോണ്ടൻ്റ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നെയിം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സിലിക്കോണിൻ്റെ ലെറ്റർ മോൾഡാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇതുപോലെ നെയിം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാൻ വേണ്ടിയിട്ട് ഒരു പീസസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സെക്കൻഡ് കോട്ട് ചെയ്യാം. അപ്പോൾ ക്രീം ഒരു കപ്പും കൂടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ബട്ടർസ്കോച്ചിൻ്റെ എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്ക് മൊത്തത്തിൽ നമുക്ക് ക്രീം വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സെക്കൻഡ് കോട്ടിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബട്ടർസ്കോച്ച് ക്രഞ്ച് ഇതിൻ്റെ സൈഡിലോട്ട് നമുക്കൊന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി, കാരണം അത് അത്യാവശ്യം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നോസിൽ വെച്ചിട്ട് ഒരു ബോർഡറും കൂടെ കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് ബട്ടർസ്കോച്ചിൻ്റെ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ റെസിപ്പി ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ ഇടുന്നുണ്ട്. എന്നിട്ട് പാലറ്റ് നൈഫ് ഉപയോഗിച്ചിട്ട് ഞാനിതൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ വൈറ്റ് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മുകൾ ഭാഗത്ത് റൗണ്ടായിട്ട് നമ്മൾ സ്റ്റാർ നോസിൽ വെച്ചിട്ടും ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയും എടുക്കാൻ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓൾമോസ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത്. പേരും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.